ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുമീസ് CookNVlogലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു വ്ളോഗാണ് ചെയ്യുന്നത്. ഇത് പ്രതീക്ഷിക്കാതെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പോകാനൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ അവിടെ വെറുതെ പോയിരിക്കാമെന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു ട്യൂഷന് പോയേക്കായിരുന്നു. അപ്പോൾ അവരെ വിളിച്ചിട്ട് നേരെ അങ്ങോട്ട് പോയതാണ്. ഇപ്പോൾ അവർ ട്യൂഷൻ കഴിഞ്ഞ് ഇറങ്ങി വരുന്നതാണത്. ഇപ്പോൾ ഷാർജ യൂണിവേഴ്സിറ്റിയുടെ അവിടെയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെയാണ് വാസ്ക് ജോലി ചെയ്യണത്. അപ്പോൾ ഞങ്ങളിവിടെ മുന്നേ വരാറൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ സൈഡിൽ ഇരിക്കാനും പിന്നെ നടക്കാനൊക്കെ ഉള്ള സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. പാത്തു വണ്ടിയിലിരുന്ന് ഉറങ്ങിപ്പോയിട്ടേ കഴുത്ത് വേദന എടുക്കണം പറഞ്ഞ് നിൽക്കണം. അവിടെ ഇറങ്ങി കുറച്ച് കളിച്ച് കഴിഞ്ഞപ്പോൾ ഉഷാറായി ആള്. വണ്ടിയിൽ സ്കൂട്ടർ ഉണ്ടായിരുന്നു. അപ്പം അത് ഓടിക്കാമെന്ന് പറഞ്ഞിട്ട് ഫിറ്റ് ചെയ്യണം ഫിസാന്. ഇനിയിപ്പോൾ ഇത് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ മൂന്നാളും കൂടെ ഒരു തല്ലെടുത്തുണ്ട്. ഞാനാദ്യം എന്ന് പറഞ്ഞിട്ട് മൂന്നാളും വീട്ടിൽ നിൽക്കുന്ന കോലത്തിലാണ് വന്നിട്ടുള്ളത്. കാരണം ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരെ വിളിക്കാൻ പോയപ്പോൾ നേരെ അങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ വാ ഫിസാനെ. തണുപ്പാകുമ്പോൾ ഇഷ്ടംപോലെ നല്ല പൂക്കളൊക്കെ ഉണ്ടാവാറുണ്ട് ഇവിടെ, പല കളറിലും. ഇപ്പം ഒക്കെ കുറഞ്ഞു തുടങ്ങി, തണവൊക്കെ പോയി തുടങ്ങിയോണ്ടാവും. അപ്പോൾ ഞങ്ങൾ അജ്മാനിന്ന് ഇവരെ വിളിക്കാൻ പോയപ്പോൾ പഴംപൊരിയും ബീഫ് റോളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പക്കോട അങ്ങനെ എന്തോ ഒരു സാധനം. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. അവിടെ നിന്ന് അപ്പം തന്നെ പൊരിച്ചിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഒരു ചെറിയ ഷോപ്പാണ്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാത്തിനും ഒരു ദിറംസുള്ളൂ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കുറച്ച്. അതൊക്കെ ഇവിടെ വന്ന് കഴിക്കാമെന്ന് വെച്ചിട്ട് വാങ്ങിയതാണ്. ഇത് ഈ പേപ്പറിൽ കാണുന്നത് എണ്ണയല്ല കേട്ടോ, ചൂടോടെ കെട്ടി വെച്ചപ്പോഴേ വെള്ളം ഇതായതാണ്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർ കുറേ നേരം അവിടെ ഇങ്ങനെ കളിച്ച്. അപ്പം ഞങ്ങളവിടെ അങ്ങനെ വെറുതെ ഇരുന്ന്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു 6 മണി 6:15 ആയപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ചെന്നിട്ട് ലുലുവിലൊന്ന് പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ലുലുവിലേക്ക് പോയി. അപ്പോൾ സ്കൂട്ടർ ഓടിച്ചു കഴിഞ്ഞപ്പോൾ അഴിച്ച് വെച്ചതാണ്. വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ലുലു പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു. ഒരു 7:30 കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ
ലുലു പോയത് ഞങ്ങൾ കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു, പിന്നെ ഒരു കുക്കർ നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുക്കറിന് അവിടെ ഓഫർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് വാങ്ങി. ഇതാണ് ആ കുക്കർ. പിന്നെ അവിടെ കുക്കിംഗ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഇന്ന് ഫിലിപ്പീനോ ഫുഡായിരുന്നു കുക്കിംഗ് കോമ്പറ്റീഷനിൽ ഉണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ പ്രൈസൊക്കെ കൊടുക്കണ ഇതാണ് ഈ കാണുന്നത്. മീരാനന്ദനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഈ കാണുന്നത്. Thank you all the participants. That's all from the presentation. So I will request the first, second and the third to be on the stage. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയപ്പോൾ അതാ ഫുഡൊക്കെ അവിടെ ഉണ്ടാക്കിയത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ളത് തന്നെ സെലക്ട് ചെയ്ത് വെക്കണം, എന്നാൽ മാത്രമേ എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക്